കണ്ണൂർ കട്ടയാണിത്. ഇതാണ് കട്ട. ഒരു കട്ട 7 ഇഞ്ച് വീതി, 6 ഇഞ്ച് ഉയരം, 14 ഇഞ്ച് നീളം ഉണ്ടാവും. 6 ഹോളാണ് ഒരു കട്ടയ്ക്കുള്ളത്. ഇതിപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ട് 10 അടി ഹൈറ്റ് ആയിട്ടുണ്ട്. ഇത് ഹോളാണ്. നമ്മൾ കട്ടയിൽ തന്നെയാണ് ലിൻഡിൽ ചെയ്യുന്നത്. കാണാം, അവിടെ ഒരു സോക്കേറ്റ്സ് ഉണ്ട്. അതിൻ്റെ മുകളിൽ ലിൻഡിൽ കട്ടയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് വയറിങ്ങിന് നമ്മൾ കയ്യോടെ വയറിങ് ചെയ്യുമ്പോൾ വയറിങ്ങിന് മാർക്ക് ചെയ്തിടുന്നതാണ്. പണിയുമ്പോൾ കയ്യോടെ ചെയ്ത് പോകണം. ഇത് ലിൻഡിലിട്ടുണ്ട്. ഇത് ലിൻഡിലാണ്. ഹോള് കട്ട തിരിച്ചു വെച്ചാണ് എയർ ഹോളാണ്. വയറിങ്ങിന് മാർക്ക് ചെയ്ത് കാണാം. ഫാനിന് മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത് സ്വിച്ച് ബോക്സ്. ജനലിൻ്റെ മുകളിൽ ലിൻഡിലിട്ടുണ്ട്. കട്ട പണിത് പോയ പോലെ തോന്നുള്ളൂ. കട്ട കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടാണ് ലിൻഡിൽ എല്ലാ ഭിത്തിയും ഇടും. ഇത് ഹോളാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ DB വരുന്ന ഭാഗമാണ്.